നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ കൂടി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ബീറ്റൽ ആടുകളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരണമാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാർഷിക അറിവുകളും നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് കർഷകർ ബീറ്റൽ ആടുകളെ വളർത്തുന്നുണ്ട്. ഒരുപാട് കർഷകർ ബീറ്റൽ ആടുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ബീറ്റൽ ആടുകളെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? പലരും ഇവയെ ഇഷ്ടപ്പെടാനുള്ള കാരണം പാലിൻ്റെ ലഭ്യത കൂടുതലാണെന്ന് ചില കർഷകർ പറയുന്നു. ചില കർഷകർക്ക് ഇഷ്ടം വെള്ളിക്കണ്ണുകളോടാണ്. ചില കർഷകർക്ക് ഇഷ്ടം ചെവി നീളത്തോടാണ്. ചില കർഷകർ പറയുന്നു നല്ല ഗ്രോത്ത് റേറ്റിൽ വളരുന്ന ആടുകളാണ് ബീറ്റൽ ആടുകൾ. അപ്പോൾ ഓരോ കർഷകരും വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് ബീറ്റൽ ആടുകളെ ഇഷ്ടപ്പെടാനുള്ള കാരണമായിട്ട് പറയുന്നത്. നന്നായിട്ട് ഇണക്കി വളർത്താൻ പറ്റുന്ന ആടും കൂടിയാണ് ബീറ്റൽ ആടുകൾ. പക്ഷേ ബീറ്റൽ ആടുകളുടെ ന്യൂനത കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബീറ്റൽ ആടുകളുടെ ന്യൂനത എന്ന് പറയുന്നത് ബീറ്റൽ ആടുകളുടെ അകിട് വീക്കം എപ്പോഴും സാധ്യത കൂടുതലാണ്. അതിന് കാരണം പാലിൻ്റെ ലഭ്യത ഉള്ളതുകൊണ്ടാണ്. അകിട് വീക്കം ഒട്ടുമിക്ക ആടുകളെല്ലാം നമ്മുടെ നാട്ടിലുള്ളത് അകിട് വീക്കം വന്ന ആടുകളാണ്. കാമ്പുകൾ ഏറിയും കുറഞ്ഞു കിടക്കുന്ന കാമ്പുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അകിട് വീക്കം എപ്പോഴും സാധ്യത കൂടുതലാണ് ബീറ്റൽ ആട്. അതുപോലെ മറ്റൊരു പ്രശ്നമായിട്ട് കാണുന്നത് ശരീരത്തുണ്ടാകുന്ന മുഴകളാണ്. പല ഭാഗങ്ങളിലും മുഴകൾ ഉണ്ടാകാറുണ്ട്. അതൊരു പരിധിവരെയൊക്കെ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന മുഴകളാണ്. ഈ മുഴകൾ പലപ്പോഴും അപകടം വിളിച്ചു വരുത്താറുമുണ്ട്. ഈ മുഴകൾ അകിടിലുണ്ടാകാം, സ്ഥാനമല്ലാത്ത സ്ഥാനങ്ങളിലൊക്കെ ഈ മുഴ ഉണ്ടാകാറുണ്ട്. ആ സ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മുഴകൾ പലപ്പോഴും അപകടം വിളിച്ചു വരുത്താറുണ്ട്. ഒരുപാട് ആടുകളിൽ കാമ്പേല മുഴയുണ്ടായിട്ട് കാമ്പ് നീക്കം ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആടുകളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട രീതിയിലേക്ക് ഒരുപാട് കർഷകർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ന്യൂനതകൾ കുറേയാണ്. ബീറ്റൽ ആടുകൾക്ക് മറ്റുള്ള ആടുകളെ അപേക്ഷിച്ച് വില നിലവാരം കൂടുതലായതുകൊണ്ട് തന്നെ ബീറ്റൽ ആടുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കർഷകൻ ബീറ്റൽ ആട് എന്താണെന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ബീറ്റൽ ആടുകൾ പല വർണ്ണത്തിലും ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കാലാബീറ്റലിനോടാണ് കൂടുതൽ ഭ്രമം. കാലാബീറ്റൽ എന്ന് പറയുന്നത് പ്യുവർ ബ്ലാക്ക് വർണ്ണത്തോട് കൂടിയ ആടിനെയാണ് കാലാബീറ്റൽ എന്ന് വിളിക്കുന്നത്. നല്ല പൊക്കം, കാലിനും കൈക്കും നല്ല പൊക്കത്തോട് കൂടിയതും, മെലിഞ്ഞ ശരീരപ്രകൃതി, നല്ല ഉടൽ നീട്ട്, ചെവിനീളം, ഹാഫ് നോസ് ബാൻഡ്, അതുപോലെ തന്നെ പതിഞ്ഞ കൊമ്പുകൾ, ഇതൊക്കെയാണ് ബീറ്റൽ ആടുകളെ തിരിച്ചറിയാനുള്ള ചില ലക്ഷണങ്ങൾ. ബീറ്റലിൻ്റെ തന്നെ വ്യത്യസ്ത കളറുകളെ ഇഷ്ടപ്പെടുന്ന കർഷകരും ഉണ്ട്. ഡബ്ബ ബീറ്റൽ, പീല ബീറ്റൽ, നാഗ്ര ബീറ്റൽ, അങ്ങനെ തുടങ്ങി കളർ അനുസരിച്ച് ഓരോ പേരുകൾ ഇട്ട് വിളിക്കുന്ന ബീറ്റലുകളും ഉണ്ട്. എല്ലാ ബീറ്റലുകൾക്കും ഒരേ ഗുണവിശേഷമാണുള്ളത്. പാലിൻ്റെ ലഭ്യതയും നല്ല തീറ്റി പരിവർത്തന ശേഷിയുമുള്ള ആടുകളൊക്കെയാണ്. പക്ഷേ നമ്മുടെ നാട്ടും പുറത്ത് പ്രചാരത്തിൽ നിൽക്കുന്നത് ഈ കാലാ ബീറ്റലുകളാണ്. പ്രത്യേക ആരാധനയാണ് കർഷകർക്ക് ഈ കാലാ ബീറ്റലുകളോട്. നമ്മുടെ നാട്ടിലെത്തിയ ബീറ്റൽ ആടുകൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു ന്യൂനത ഇവക്കുണ്ടാകുന്ന അസുഖങ്ങളാണ്. അതിന് കാരണം അന്യസംസ്ഥാനത്തെ ആടുകൾ നന്നായിട്ട് മേച്ചിൽപ്പുറങ്ങളിൽ പോയി ജീവിക്കുന്ന ആടുകളാണ്. അവയെ അഴിച്ചുവിട്ട് അവർക്ക് ഇഷ്ടാനുസരണം ഭക്ഷണം കഴിച്ച് നടക്കുന്ന ഒരു രീതിയാണ് അന്യസംസ്ഥാനത്തുള്ളത്. അതിനെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നമ്മൾ ഇവയെ കേജ് സിസ്റ്റത്തിലാണ് കൂടുതലും കർഷകർ വളർത്തിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എക്സസൈസ് കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളുടെ ആധിക്യം വളരെ കൂടുതലാണ്. നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ഒത്തിണങ്ങി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അതിനായിട്ട് മറ്റുള്ള ആടുകളെയൊക്കെ ആട് വളർത്തി പരിചയമുള്ള കർഷകർ വേണം ഈ ആടുകളെ കൈകാര്യം ചെയ്യാനായിട്ട്. നന്നായിട്ട് മേച്ചിൽപ്പുറങ്ങളിൽ വിടുക. നല്ല എക്സസൈസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആടിന് നല്ല ആരോഗ്യക്ഷമത ഉണ്ടാവും. അസുഖങ്ങളിൽ നിന്നൊക്കെ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഈ ആടുകൾക്ക് ഉണ്ടാകുന്നതാണ്. അഴിച്ചുവിട്ട് വളർത്താൻ സാധിക്കുന്ന കർഷകരെല്ലാം അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നത് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവയുടെ ക്രോസ് ബ്രീഡുകളെ എപ്പോഴും കർഷകർ തിരിച്ചറിയപ്പെടേണ്ടതാണ്. നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന എല്ലാ ആടുകളും പ്യുവർ ക്വാളിറ്റിയുള്ള ആടുകളായിരിക്കണം എന്നില്ല.
പഞ്ചാബിൻ്റെയൊക്കെ നാടനാടായിട്ടൊക്കെ ബീറ്റലാടുകൾ ക്രോസ് ആകുന്ന ദേശീയ ബീറ്റൽ പോലുള്ള ആടുകളൊക്കെ ധാരാളം നമ്മുടെ നാട്ടിലെത്തുന്നുണ്ട്. അവയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ളൊരു വളർച്ച കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ബീറ്റലുകളെ കർഷകർ എപ്പോഴും തിരിച്ചറിയപ്പെടേണ്ടതാണ്. കർഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കളറ് കൊണ്ടോ അല്ലെങ്കിൽ വെള്ളി കണ്ണുകൊണ്ടോ ചെവിനീളം കൊണ്ടോ ഒന്നും കർഷകന് ആട് വളർത്തൽ ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു വാസ്തവമാണ്. കർഷകൻ എപ്പോഴും നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളതും എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്ന ആടുകളുമൊക്കെയാണ്. അപ്പം ബീറ്റൽ പോലെ തന്നെ വളരുന്ന മറ്റുള്ള ആടുകളെയും കർഷകർ തിരിച്ചറിയപ്പെടേണ്ടതാണ്. നല്ല പാലിൻ്റെ ലഭ്യതയും നല്ല ഗ്രോത്ത് റേറ്റ് വളരുന്ന ആടുകളും തീറ്റിപ്പരിവർത്തന ശേഷിയുള്ള മറ്റ് ഇനം ആടുകളെയും കർഷകർ തിരിച്ചറിയപ്പെടേണ്ടതാണ്. ചില കർഷകർ ബീറ്റൽ മുട്ടന്മാരെ ഉപയോഗിച്ചിട്ട് നാടനാടുകൾ മലബാറിയൊക്കെ ബ്രീഡ് ചെയ്യിച്ചിട്ട് നല്ല വളർച്ചാശേഷിയുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അന്യസംസ്ഥാനത്തു നിന്നെത്തുന്ന പ്യുവർ ബ്രീഡ് പോലുള്ള ആടുകളെ വാങ്ങുമ്പോൾ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. 100% വാക്സിനേഷൻ കഴിഞ്ഞ ആടുകളെ വാങ്ങി വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. യാത്രയിലുണ്ടാകുന്ന സ്ട്രെസ് കൊണ്ട് തന്നെ പല അസുഖങ്ങൾക്കും ഇവക്കുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാക്സിനേഷൻ കഴിഞ്ഞ ആടുകളെ ആയിരിക്കണം കർഷകർ തിരഞ്ഞെടുക്കേണ്ടത്. ബീറ്റൽ ആടുകളെക്കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നന്ദി.